KSRTC ജീവനക്കാർക്ക് 10ാം തീയതിക്ക് മുമ്പ് ശമ്പളം നൽകുമെന്ന ഗതാഗത മന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. ഇന്നും ശമ്പളം നൽകാൻ കഴിയില്ല. മന്ത്രിയുടെ ഉറപ്പ് വിശ്വസിച്ച് പണിമുടക്ക് പിൻവലിച്ച CITU യൂണിയൻ പ്രതിഷേധവുമായി രംഗത്തെത്തി. ശമ്പളം നൽകാനായി വായ്പയെടുക്കാനുള്ള മാനേജ്മെന്റ് നടപടിയും ഇഴയുകയാണ്. 10ാം തീയതി ശമ്പളം നൽകുമെന്നായിരുന്നു പണിമുടക്ക് പിൻവലിക്കാൻ ഗതാഗത മന്ത്രി മുന്നോട്ട് വെച്ച വാഗ്ദാനം. CITU യൂണിയൻ മന്ത്രിയെ വിശ്വസിച്ച് പണിമുടക്കിൽ നിന്ന് പിന്മാറി. മറ്റു യൂണിയനുകൾ പണിമുടക്കി. പക്ഷെ ജീവനക്കാർക്ക് ഇന്നും ശമ്പളം ലഭിക്കില്ല. 6ാം തീയതിയിലെ പണിമുടക്കുണ്ടാക്കിയ പ്രതിസന്ധിയാണ് കാരണമെന്നാണ് ഇപ്പോഴത്തെ ന്യായീകരണം. ഇതോടെ മാനേജ്മെന്റിനൊപ്പം നിന്ന CITUവും പ്രതിഷേധവുമായി രംഗത്തെത്തി. പണിമുടക്കിയതിന്റെ പേരിൽ വൈരാഗ്യബുദ്ധിയോടെ മാനേജ്മെന്റ് പെരുമാറരുതെന്നും 10ന് ശമ്പളം നൽകാമെന്ന ധാരണയിലായിരുന്നു പണിമുടക്കിൽ നിന്ന് വിട്ടുനിന്നതെന്നും CITU പ്രസ്താവനയിൽ അറിയിച്ചു. പണിമുടക്കിൽ കോർപ്പറേഷന് 4.25 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് മാനേജ്മെന്റ് വാദം. ശമ്പളത്തിനായി KTDFCയിൽ നിന്നടക്കം വായ്പയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ സമയമെടുക്കും. സർക്കാർ 30 കോടിക്ക് പുറമെ അധിക ധനസഹായം അനുവദിക്കുകയുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശമ്പള വിതരണം 20ാം തീയതിയോടടുക്കുമെന്നാണ് മാനേജ്മെന്റ് ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം. 24 തിരുവനന്തപുരം.